ലോകത്തിലെ ഏറ്റവും വലിയ ടെക്നോളജി മേളയായ ജൈടെക്സ് ഗ്ലോബലിന് നാളെ ദുബായിൽ തുടക്കമാകും. കേരളത്തിൽ നിന്ന് 30 ഐടി സ്ഥാപനങ്ങൾ മേളയിൽ പങ്കെടുക്കും. ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളും ഗതാഗത നിയന്ത്രണവും ദുബായ് നഗരത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദുബായ് വേൾഡ് ട്രേഡ് സെന്റർ, ദുബായ് ഹാർബറിലെ എക്സ്പാൻഡ് നോർത്ത് സ്റ്റാർ എന്നിങ്ങനെ രണ്ട് വേദികളിലായാണ് ജൈടെക്സ് ഗ്ലോബൽ ആഗോള എക്സിബിഷൻ. സ്റ്റാർട്ടപ്പുകൾക്ക് മുൻഗണന നൽകിയുള്ള എക്സ്പാൻഡ് നോർത്ത് സ്റ്റാറിലെ മേളയ്ക്ക് ഇന്ന് തുടക്കമായി. വേൾഡ് ട്രേഡ് സെന്ററിൽ തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയാണ് ജൈടെക്സ് ഗ്ലോബൽ. 44 ഹോളുകളിലായി നടക്കുന്ന മേളയിൽ ലോകത്തിലെ ടെക്നോളജി ഭീമന്മാർ മുതൽ സ്റ്റാർട്ടപ്പ് സ്ഥാപനങ്ങൾ വരെ പങ്കെടുക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലെ പുതിയ പരീക്ഷണങ്ങൾ തന്നെയാകും പ്രധാന ആകർഷണം. സൈബർ സെക്യൂരിറ്റി, സ്റ്റാർട്ടപ്പ് പരീക്ഷണങ്ങൾ, ബ്ലോക്ക് ചെയിൻ, സുസ്ഥിര നഗരവികസനം തുടങ്ങി വിവിധ മേഖലകളിലെ സാങ്കേതിക പരീക്ഷണങ്ങളും മേളയിലുണ്ടാകും. 2000 സ്റ്റാർട്ടപ്പ് സ്ഥാപനങ്ങളാണ് എക്സ്പാൻഡ് നോർത്ത് സ്റ്റാറിൽ പങ്കെടുക്കുന്നത്. കേരളത്തിൽ നിന്നും ഐടി വകുപ്പിന്റെയും ടെക്നോളജി കമ്പനികളുടെ കൂട്ടായ്മയായ ജിടെക്കിന്റെയും നേതൃത്വത്തിൽ 30 സ്ഥാപനങ്ങൾ മേളയിൽ പങ്കെടുക്കും. ആഗോളതലത്തിൽ കേരളത്തിന്റെ ഐടി മേഖലയുടെ വർദ്ധിച്ചുവരുന്ന പ്രാധാന്യം വ്യക്തമാക്കുന്നതാകും മേളയെന്ന് ജിടെക് സെക്രട്ടറി വി ശ്രീകുമാർ വ്യക്തമാക്കി. കേരളത്തിലെ ഐടി ഇൻഡസ്ട്രിയിൽ നിന്ന് ജൈടെക്സിൽ പങ്കെടുക്കാൻ പോകുന്ന കമ്പനികൾക്കുള്ള എല്ലാ അറേഞ്ച്മെന്റ്സും ജിടെക് തന്നെ നേരിട്ട് അവിടെ ദുബായിൽ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവർക്ക് വേണ്ടുന്ന ബൂത്ത് സ്പേസ്, അവർക്ക് ബി ടു ബി മീറ്റിംഗ്സ് നടത്താനുള്ള എല്ലാ അറേഞ്ച്മെന്റ്സും, അവരുടെ ജൈടെക്സിലെ കംപ്ലീറ്റ് പങ്കാളിത്തത്തിനുള്ള എല്ലാ അറേഞ്ച്മെന്റ്സും ജിടെക് നേരിട്ട് തന്നെ ദുബായിൽ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പാരമ്പര്യവും ആധുനിക സാങ്കേതിക വിദ്യയും സമന്വയിപ്പിക്കുന്ന മോഡുലാർ ഡിസൈനിലാണ് ജൈടെക്സിലെ കേരള പവലിയൻ. മേളയുടെ ഭാഗമായി ദുബായ് നഗരത്തിൽ സുരക്ഷാ സംവിധാനങ്ങളും ഗതാഗത നിയന്ത്രണവും ശക്തമാക്കിയിട്ടുണ്ട്. വേൾഡ് ട്രേഡ് സെന്റർ പരിസരം വഴിയുള്ള റോഡുകളിൽ നാളെ കടുത്ത ഗതാഗത നിയന്ത്രണമുണ്ടാകുമെന്ന് ആർടിഎ അറിയിച്ചു. ആർടിഎ, പോലീസ് തുടങ്ങി വിവിധ വകുപ്പുകൾ സംയുക്ത യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. മാതൃഭൂമി ന്യൂസ്, ദുബായ്.